దేవుని కృపను బట్టి దైవ లేఖనంలో నుండి అపోస్తలుల కార్యముల గ్రంథం 13వ అధ్యాయం 35, 36, 37 వచనాలు చదువుకుందాం. ഇന്നത്തെ ധ്യാനത്തിനായി അപ്പോസ്തലർ 13ാം അധ്യായം 35, 36, 37 వాక్యങ്ങൾ మనం వాయిക്കാം. కాబట్టి వేరొక కీర్తన యందు నీ పరిశుద్ధుని గుళ్ళు పట్టనీయవని చెప్పుచున్నాడు. దావీదు దేవుని సంకల్పము చొప్పున తన తరము వారికి సేవ చేసి నిద్రించి తన పితరుల యొద్దకు చేర్చబడి కుళ్ళిపోయెను గాని దేవుడు లేపిన వాడు కుళ్ళు పట్టలేదు. చదవబడిన ఈ లేఖనం కొరకై ప్రార్థన చేసి వాక్యాన్ని ధ్యానం చేద్దాం. വായിച്ച വേദഭാഗത്തെ ഓർത്ത് നാം പ്രാർത്ഥിച്ച് കർത്താവിന്റെ വചനത്തിൽ തുറന്ന് ചിന്തിക്കാം. కనికర సంపన్నుడవైన మా దేవ, కృపా సత్య సంపూర్ణుడా, అద్వితీయ సత్యదేవుడవైన మా ప్రభువా, మమ్మల్ని ఎంతో ఎక్కువగా అధికముగా అమితమైన ప్రేమతో ప్రేమించిన మా ప్రభువా, మీకు స్తోత్రములు. കരുണയും കൃപയും നിറഞ്ഞവനെ, വിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, ധാരാളമായ സ്നേഹവും കൃപയും ദയയും നിറഞ്ഞ കർത്താവേ, അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. మీ దివ్య వాక్యములో నుండి అమూల్యమైన విషయాలు, ఆధ్యాత్మిక సంగతులను మేము నేర్చుకొని మీకెంతో మహిమ తేవటానికి మా ప్రాణాత్మ దేహములను సిద్ధపరచమని కోరుచు, അങ്ങയുടെ വചനത്തിൽ നിന്ന് വായിച്ച വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി ഞങ്ങളുടെ ആത്മാവും ശരീരത്തെയും ജീവനെയും അങ്ങേക്കായി സമർപ്പിക്കുവാൻ സഹായിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് మా ప్రభు రక్షకుడైన యేసు క్రీస్తు నామమున వేడుచు ఉన్నాము తండ్రి. ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തു നാമത്തിൽ കേൾക്കുന്നു പിതാവേ, ఆమేన్. ఆమేన్. ప్రభునందు ప్రియులారా, మనము చదువుకుంటున్న విషయాలలో చాలా సంగతులు మన వ్యక్తిగత భక్తి జీవితానికి ఎంతో ఆదర్శవంతమైనవిగా ఉన్నాయి. പ്രിയമുള്ളവരെ, നാം വായിച്ച വേദഭാഗമായത് നമ്മുടെ ഓരോരുത്തരുടെ വ്യക്തി ജീവിതത്തിന് ആവശ്യമായ അനുഗ്രഹിക്കപ്പെട്ട ആലോചനകൾ നിറഞ്ഞ ഒരു വേദഭാഗമായിരിക്കുന്നു. మనము ఇప్పటి వరకు విన్న దావీదు జీవితములో నుండి పాఠాలు తన అవసాన కాలములో తన కుమారుడైన సొలొమోనుకు భవిష్యత్తును గూర్చిన వాస్తవాలు చాలా తేటగా చెప్పినట్లు చూస్తున్నాం. ഇതുവരേക്കും ദാവീദ് ജീവനോടുന്ന നാളുകളിൽ ചെയ്ത കാര്യങ്ങളും തന്റെ മരണ സമയം അടുത്തു വരുമ്പോൾ തന്റെ മകനോട് പറഞ്ഞ ആലോചനകളെ കുറിച്ച് നാം പഠിച്ചുകൊണ്ടിരുന്നു. అయితే ముగింపులో మనకి ఈ మాట జ్ఞాపకం వచ్చింది. ఏమంటే, దావీదు దేవుని సంకల్పము చొప్పున తన తరము వారికి సేవ చేసి నిద్రించి అనే మాట. ഒടുവിലായി ഈ വചനഭാഗത്തെ വായിച്ചപ്പോൾ ദാവീദ് തന്റെ കാലത്തിൽ തന്റെ ജനങ്ങളോട് കൂടെ അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തു എന്ന് നാം വായിച്ചു. నిజమే, దావీదు తన తరము వారికి సేవ చేయడం మనకొక గొప్ప పాఠంగా మనము గమనించాలి. നാം നമ്മുടെ തലമുറകളിൽ ഉള്ളവർക്ക് കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യണമെന്നുള്ള ഒരു നല്ല പാഠം ഇതിൽ നിന്ന് പഠിക്കുന്നു. ఈనాడు మనం కూడా మన తరములో ఉన్న వారికి సేవ చేయాలి. ഈ നാളുകളിൽ നാമും നമ്മുടെ ഈ തലമുറയിൽ ഉള്ളവർക്ക് കർത്താവിന്റെ വേല ചെയ്യണം, ശുശ്രൂഷകൾ ചെയ്യണം. మొదట సేవ చేయడానికి ముందు మనం ఏం చేయాలో దేవుని వాక్యం చాలా స్పష్టంగా చెప్పినట్లుగా చూడగలం. നാം പ്രവർത്തിക്കുന്ന മുൻപായി നാം എന്ത് ചെയ്യണമെന്നുള്ളത് കർത്താവിന്റെ വചനത്തിൽ വ്യക്തമായി നാം കാണുന്നു. మొట్టమొదటిగా మనము చేయాల్సిన పని అపోస్తలుల కార్యముల గ్రంథం 2వ అధ్యాయం 40వ వచనం. പ്രാരംഭമായി നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അപ്പോസ്തല പുസ്തകം 2ാം അധ്യായം അതിന്റെ 40ാം വാക്യത്തിൽ വായിക്കുമ്പോൾ మొదట మనము చేయాల్సిన పని, మూర్ఖులకు ఈ తరమునకు వేరై
రక్షణ పొందాలి అని చెప్పాడు. ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിൻ എന്ന് പറഞ്ഞു. ప్రియులారా, మూర్ఖులకు ఈ తరము అనే మాట మనం చూస్తున్నాం. അവിടെ വക്രതയുള്ള തലമുറ എന്ന വാക്ക് നാം ഇവിടെ കാണുന്നു. కనుక ఈ తరము నుండి మొదట మనము వేరైతేనే కానీ మన తరము వారికి మనము సేవ చేయలేం. ഈ സമൂഹത്തിൽ നിന്ന് നമ്മെ മാറ്റി നിർത്തി സൂക്ഷിച്ചു കൊള്ളണം. അതോടുകൂടി അവർക്ക് సేవയും ചെയ്യണം, మరి శుశ్రూషയും ചെയ്യണം. మనము రక్షణ పొందకుండా ఇతరులను రక్షించమని మనం రక్షణ పొందండి అని మనం ఎలా చెప్పగలం? ഈ ജനങ്ങൾ നാം രക്ഷിക്കപ്പെടാതിരുന്നാൽ അവർ രക്ഷിക്കപ്പെടുവാൻ സാധ്യമല്ല. രക്ഷിക്കപ്പെടാതിരുന്നാൽ അവർക്ക് നിങ്ങൾ രക്ഷിക്കപ്പെടുവെന്ന് എങ്ങനെ പറയുവാൻ സാധിക്കും? కనుక ఒక వ్యక్తి ఈ మూర్ఖులకు ఈ తరము నుండి వేరైతే తప్ప, రక్షించబడితే తప్ప మనము కొందరిని రక్షణలోనికి నడిపించలేం. ഇവരെ ആ സമൂഹത്തിൽ നിന്നും രക്ഷിക്കപ്പെടുത്തി അവരെ വിലക്ക് കൊണ്ടുവരാതിരുന്നാൽ അവരെ രക്ഷയിലേക്ക് നയിക്കുവാൻ സാധിക്കുകയില്ല. ఈ తరము ఏ తరం అన్నాడంటే యేసు ప్రభు మాట్లాడుతూ మత్తయి సువార్త 12వ అధ్యాయం 39వ వచనం. ഈ സമൂഹത്തെ കുറിച്ച് കർത്താവ് പറയുന്ന ഒരു വാക്ക് മത്തായി സുവിശേഷം 12ാം അധ്യായത്തിന്റെ 39ാം వాక్యത്തിൽ നാം വായിക്കുമ്പോൾ వ్యభిచారులైన చెడ్డ తరము అన్నాడు. ഇവിടെ ദോഷം പ്രതിചാരമുള്ള തലമുറ എന്ന് പറയുന്നു. చూసారా, ఈ తరం ఏ తరం అంట? వ్యభిచారులైన చెడ్డ తరము. ഇവിടെ നാം വായിക്കുന്നു വിഭചാരമുള്ള ഒരു തലമുറ എന്ന് വായിക്കുന്നു. ఇదే మాట మత్తయి సువార్తలో మరొకసారి చెప్పాడు. మత్తయి సువార్త 16వ అధ్యాయం 4వ వచనం. ഇതേ വാക്കിനെ വീണ്ടും ഒരിക്കൽ ആവർത്തിക്കുന്നു 16ാം അധ്യായത്തിന്റെ 4ാം വാക്യം. മത്തായി 16ാം അധ്യായത്തിന്റെ 4ാം వాక్యం. అక్కడున్న మాట వ్యభిచారులైన చెడ్డ తరము అని మాట్లాడాడు. അവിടെയും ദോഷവും വ്യഭിചാരമുള്ള തലമുറ എന്ന് പറയുന്നു. కనుక రెండు పర్యాయాలు చెప్పారు అని అంటే మనము ఆలోచన చేయవలసిందే. അതിനെക്കുറിച്ച് അല്പം ചിന്തിക്കേണ്ടത് ആവശ്യമാകുന്നു. మత్తయి సువార్త 12వ అధ్యాయం 42వ వచనములో ఈ తరము దుష్ట తరము అని కూడా చెప్పాడు. മത്തായി സുവിശേഷം 12ാം അധ്യായത്തിന്റെ 42ാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അതൊരു ദുഷ്ട സന്തതി എന്ന് നമ്മുടെ അവരെ കുറിച്ച് വായിക്കുന്നു. ఈ తరము దుష్ట తరము అన్నాడు. ഈ സന്തതി ദുഷ്ടം നിറഞ്ഞവർ എന്ന് വായിക്കുന്നു. మత్తయి సువార్త 17:17లో మత్తయి సువిశేషం విశ్వాసము లేని మూర్ఖ తరము వారలారా అన్నాడు. മത്തായി സുവിശേഷം 17ന്റെ 15 വായിക്കുമ്പോൾ വിശ്വാസം ഇല്ലാത്ത ദുഷ്ട സന്തതി എന്ന് അവിടെ നാം പറയുന്നു. విశ్వాసము లేని మూర్ఖ తరము వారలారా. വിശ്വാസം ഇല്ലാത്ത കൊടൂരമായ സന്തതി. కనుక విశ్వాసము లేని మూర్ఖ తరము, దుష్ట తరము అని ప్రభు చాలా స్పష్టంగా చెబుతూ ఉన్నారు. വിശ്വാസമില്ലാത്ത വക്രതയുള്ള ദുഷ്ടമായ ഒരു സന്തതി എന്ന് കർത്താവ് പറയുന്നു. వ్యభిచారులైన చెడ్డ తరము. വ്യഭിചാരം ചെയ്യുന്നത് പോലുള്ള കെട്ട കാര്യങ്ങൾ. ఇలాగున ఈ తరమును గురించి మన ప్రభు తేటగా చెప్తూ ఉన్నాడు. అందుకే అపోస్తలుడైన పేతురు చేసిన మొదటి ప్రసంగంలో మూర్ఖులైన ఈ చెడ్డ తరమునకు వేరై రక్షణ పొందాలి అన్నాడు. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പത്രോസ് പ്രസംഗം ചെയ്യുമ്പോൾ ഈ വക്രതയുള്ള ഈ തലമുറയിൽ നിന്നും ഈ ദുഷ്ട തലമുറയിൽ നിന്നും നിങ്ങളെ വേർപെടുത്തിക്കൊള്ളുവിൻ എന്ന് ప్రసంగిക്കുന്നു. అలాగున గాని రక్షించబడకపోతే మనము ఇతరులను రక్షణలోనికి నడిపించలేం. നാം രക്ഷിക്കപ്പെടാതിരുന്നാൽ മറ്റുള്ളവരെ രക്ഷയിലേക്ക് നയിക്കുവാൻ സാധിക്കുകയില്ല.
కనుక ప్రతి ఒక్కరూ ఈ తరము నుండి ఏం కావాలంటే വിടുതല పొందాలి, വിമോചിంచబడిన వారుగా ఉండాలి. അതുകൊണ്ട് നാം ഏവരും ഈ തലമുറയിൽ നിന്നും വിടുതല പ്രാപിച്ചവരായി രക്ഷിക്കപ്പെട്ടവരായി ഇരിക്കേണ്ടത് ആവശ്യമാകുന്നു. లూకాసు సువార్త 17వ అధ్యాయం 25వ వచనాన్ని గమనించినప్పుడు ലൂക്കാ സുവിശേഷം 17ന്റെ 25ാം വാക്യം വായിക്കുമ്പോൾ యేసుక్రీస్తు ప్రభువారు ఆయనున్న తరములో అనేక హింసలు పొంది వారి చేత ఉపేక్షించబడినట్లుగా చూస్తున్నాం. അവിടെ യേശു ക്രിസ്തു ഈ സന്തതിയിലുള്ള ജനങ്ങളാൽ ഈ തലമുറ ഉള്ള ജനങ്ങളാൽ അവൻ പല ഉപദ്രവങ്ങൾ അനുഭവിച്ച് തള്ളിക്കളയുകയും ചെയ്യപ്പെടുമെന്ന് നമ്മൾ വായിക്കുന്നു. కనుక ప్రతి ఒక్కరు కూడా మన ప్రభు చేసిన కార్యాన్ని గుర్తు చేసుకొని ఏ తరము కొరకైతే ఆయన తన ప్రాణాన్ని పణంగా పెట్టడానికి ఇష్టపడ్డాడో, హింసలు పొంది మరణించి తిరిగి లేచాడో, ఆ ప్రభువునందు విశ్వాసం ఉంచి రక్షణ పొందాలి, ఈ తరమునకు వేరవ్వాలి. ഏത് തലമുറയിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തിക്കൊള്ളുക എന്ന് കർത്താവ് പറഞ്ഞു, ആ തലമുറയിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തിക്കൊള്ളുക മാത്രമല്ല അവരുടെ సమూహത്തിൽ നിന്ന് നമ്മെയും രക്ഷിച്ചു കൊള്ളേണ്ടതും ఆవశ్యమాగును. ఎవరైతే ఆ విధమైన అనుభవాన్ని వారు కలిగి ఉంటారో వారిని బట్టి మన ప్రభు సంతోషించేవాడుగా ఉన్నారు. ആരെല്ലാം ഇതുപോലുള്ള സ്ഥിതിയിൽ എത്തിയോ അവരെ കുറിച്ച് കർത്താവ് സന്തോഷിക്കുന്നത് നാം കാണുന്നു. అలాంటి వారు రేపు ప్రభువుతో తరతరాలుగా సదాకాలము అలాంటి వారికి ప్రభు తోడై ఉంటారు, ప్రభువుకు మహిమ కలుగుతుంది. അങ്ങനെ ഉള്ളവർക്ക് കർത്താവ് അവരോട് കൂടെ ഇരുന്ന് അവർ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവരായി ജീവിക്കുവാനും അവർക്ക് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നു. ఎఫెసీ పత్రిక 3వ అధ్యాయం 21వ వచనం. ఎఫెసీ ലേഖനം 3ാം അധ്യായത്തിന്റെ 21ാം വാക്യം വായിക്കുമ്പോൾ ఎందుకు ఈ తరము వారి ద్వారా దేవునికి మహిమ రావాలి అని అంటే, ఒకప్పుడు ముందున్న తరము వలన ఆయన ఏం చేశాడు? విసిగిపోయాడు. എന്തുകൊണ്ട് ഈ തലമുറ മുഖാന്തരം കർത്താവിന് മഹത്വം കൊണ്ടുവരണമെന്ന് കേട്ടാൽ, ഇതിന് മുൻപേ ഇരുന്ന തലമുറ കർത്താവിനെ മഹത്വപ്പെടുത്താത്ത ഒരു തലമുറയായിരുന്നു, ഉപേക്ഷിച്ചതായിരുന്നു. హెబ్రీ పత్రిక 3వ అధ్యాయం 10వ వచనం. എബ്രായ ലേഖനം 3ാം അധ്യായത്തിന്റെ 10ാം വാക്യം വായിക്കുമ്പോൾ, కావున నేను ఆ తరము వారి వలన విసిగి వీరెల్లప్పుడూ తమ హృదయాలోచనలలో తప్పిపోవచ్చున్నారు, నా మార్గములను తెలుసుకొనలేదు అని ఆయన ఎంతో బాధపడిన సందర్భాన్ని మనము చూస్తాం. ഈ ജനങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവരെ കർത്താവ് പരിശോധിച്ചപ്പോൾ അവർ ഹൃദയം വഴുവിപ്പോകുന്ന ഹൃദയമുള്ളവർ, മാത്രമല്ല തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള ജനങ്ങൾ എന്ന് അവരെ കുറിച്ച് కర్తావు അറിയുന്നു. ఈ తరము నుండి మనము ఎందుకు వేరవ్వాలంటే, మన ప్రభువు నిరంతరము ఉన్నవాడు గనుక మనం ఆయన పిల్లలుగా ఉండాలి. ഈ സമൂഹത്തിൽ നിന്നും എന്തുകൊണ്ട് വേറുപടണമെന്ന് കേട്ടാൽ, ഈ തലമുറ എന്നേക്കും ഇരിക്കാത്ത തലമുറ, നമ്മുടെ കർത്താവിന്റെ തലമുറയോ അത് എന്നേക്കും ഇരിക്കുന്ന തലമുറ, അതുകൊണ്ട് നാം അവരിൽ നിന്നും രക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാകുന്നു. హెబ్రీ పత్రిక 7వ అధ్యాయం 24వ వచనం. എബ്രായ ലേഖനം 7ാം അധ്യായത്തിന്റെ 24ാം వాక్యం వాയിക്കുമ്പോൾ అక్కడున్న ఆ మాటను బట్టి మనము చూస్తే, నిరంతరం ప్రభు ఉన్నాడు గనుక, నిరంతరం ఆయన విజ్ఞాపన చేయుచున్నాడు గనుక ఆయనతోనే మనము నిరంతరము ఉండగలుగునట్లు ఈ తరము నుండి వేరవ్వాలి. നിരന്തരമായി കർത്താവ് ഇരിക്കുന്നു, എന്നേക്കും മാറിപ്പോകാത്ത ഒരു മാറാത്ത ഒരു പുരോഹിതനായി ഇരിക്കുന്നു. వారు గాని మార్పు చెందకపోతే యోధా పత్రిక 1:13లో చెప్పినట్లు వారి కొరకు గాఢాంధకారం నిరంతరం భద్రము చేయబడి ఉన్నది. നാം ഈ സന്നിധിയിൽ നിന്ന് മാറിപ്പോയാൽ അവർക്ക് വേണ്ടി എന്നേക്കുമുള്ള കൂരിരുൾ വയ്ക്കപ്പെട്ടിരിക്കുന്നത് വായിക്കുന്നത് പോലെ അത് അവരുടെ സ്ഥലമായി മാറും.
కనుక ఈ తరము నుండి మనము ఎందుకు వేరవ్వాలంటే నిరంతరము గాఢాంధకారము నుండి తప్పించుకొని తరతరములుండే ప్రభువుతో మనము ఉండగలుగునట్లు మనము വേരవ్వాలి. ഈ ജനങ്ങളെ വിട്ട് നാം എന്തുകൊണ്ട് രക്ഷിക്കപ്പെടുന്നു കേട്ടാൽ ഇവർ കാലാകാലങ്ങളായി കൂരിൽ പെടുവാൻ പോകുന്നവർ, അതുകൊണ്ട് നാം രക്ഷിക്കപ്പെട്ടവരായി കാണപ്പെടണം എന്നുള്ളതിന്റെ ആവശ്യകതയും കർത്താവ് ഉറപ്പിക്കുന്നു. మరి వేరైన తరం ఏం చేయాలి? తన తరములో ఉన్న వారికి సేవ చేయాలి. దావీదు ఎలాగూ సేవ చేశాడో మనము కూడా అలాగే సేవ చేయాలి. ഇവരിൽ നിന്നും രക്ഷിക്കപ്പെട്ടവർ എന്ത് ചെയ്യണം? ഇനി രക്ഷിക്കപ്പെടാത്തവർക്ക് കർത്താവിനെ കുറിച്ചുള്ള ശുശ്രൂഷ ചെയ്യേണ്ടത് ആവശ്യമാകുന്നു. చూడండి, మొట్టమొదట తన తండ్రికి తాను సేవ చేసినట్లుగా చూస్తాం. ഒന്നാമതായി നാം വായിക്കുമ്പോൾ തന്റെ പിതാവിന് ശുശ്രൂഷിച്ചതുപോലെ നമ്മുടെ കാണുന്നു. తన తండ్రికి ఎలా సేవ చేశాడు అని మీరు అనొచ్చు. എങ്ങനെ തന്റെ പിതാവിന് സേവ ചെയ്തു നാം ചിന്തിച്ചാൽ, సమూయేలు మొదటి గ్రంథం 17వ అధ్యాయం 15వ వచనం. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 17ാം അധ്യായം 17ാം വാക്യം വായിച്ചാൽ, దావీదు బేత్లెహేములో తన తండ్రి గొర్రెలను మేపుచు సౌలు నొద్దకు తిరిగి పోవచ్చు వచ్చుచు నుండెను అని చూస్తున్నాం. അവിടെ ദാവീദ് സൗലിന്റെ മുൻപാകെ വന്നും പോയും ഇരുന്ന ഒരു സംഭവത്തെ നാം അവിടെ കാണുന്നു. ఇక్కడ తన తండ్రి గొర్రెలను మేపాడు అంటే తన తరములో తానున్నప్పుడు తండ్రికి విధేయుడుగా ఉండి తండ్రి చెప్పిన కార్యము చేసి తన తండ్రికి సేవ చేసిన వాడుగా చూస్తున్నాం. തന്റെ പിതാവിനോട് കൂടെ ഇരിക്കുമ്പോൾ അവരുടെ ആജ്ഞകളെ കൈക്കൊണ്ട് അവന്റെ ജോലികൾ ചെയ്തതെ കുറിച്ച് നമ്മുടെ വായിക്കുന്നു. ఆ తర్వాత దావీదు తన తరములో ఉన్న తన సహోదరులకు ఆయన సేవ చేసినట్లుగా చూస్తాం. അത് മാത്രമല്ല, അവൻ തന്റെ സഹോദരർക്ക് വേണ്ടി പ്രവർത്തിച്ചതേ നാം കാണുന്നു. అదే గ్రంథం 17వ అధ్యాయం 18వ వచనం. 17ാം അധ്യായത്തിന്റെ 18ാം വാക്യം വായിക്കുമ്പോൾ, మరియు ఈ 10 జున్నుగడ్డలు తీసుకొని పోయి వారి సహస్రాధిపతికి ఇమ్ము, నీ సహోదరులు క్షేమముగా నున్నారు లేదో సంగతి తెలుసుకొని వారి యొద్ద నుండి ఆనవాలు ఒకటి తీసుకుని రమ్మని చెప్పి పంపివేసెను అని చూస్తున్నాం. సహోదరులకు ఆహార పదార్థాలను పట్టుకొని వెళ్ళి వారికి సేవ చేసిన వాడుగా చూస్తున్నాం. അവിടെ സഹോദരന്മാർക്ക് ആഹാരം കൊണ്ടുവരുവാൻ വേണ്ടി അവരെ അയക്കുന്നതും അവരുടെ ക്ഷേമം അന്വേഷിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നവനുമായി നാം ദാവീദിനെ കാണുന്നു. ఇక మూడవదిగా తన తరములో ఉన్న సౌలునకు కూడా సేవ చేశాడు. മൂന്നാമതായി ആ നാളുകളിൽ ഇരുന്ന് സൗലിനും അവൻ സേവ ചെയ്തതിനെ കുറിച്ച് നാം കാണുന്നു. అదే గ్రంథం 18వ అధ్యాయం 5వ వచనం. അതേ പുസ്തകം ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 18ാം അധ്യായത്തിന്റെ 5ാം വാക്യം വായിക്കുമ്പോൾ, దావీదు సౌలు తనను పంపిన చోట్లకెల్లను పోయి సుబుద్ధి కలిగి పని చేసుకుని వచ్చాను గనుక సౌలు యోధుల మీద అతని నియమించాను. జనులందరి దృష్టికిని సౌలు సేవకుల దృష్టికిని దావీదు అనుకూలుడై ఉండెను. అంటే ఇక్కడున్న మాట సౌలుకు సేవ చేసిన వానిగా చూస్తున్నాం. ഇവിടെ നാം വായിക്കുന്ന ഭാഗത്തിൽ അവൻ സൗലിന് വേണ്ടി പ്രവർത്തിച്ചതുപോലെ നാം കാണുന്നു. ఇంకా సౌలుకు చేసిన సేవ 10వ వచనంలో కూడా మనము చూడగలం. 10ാം വാക്യത്തിലും അവൻ ചെയ്ത പ്രവൃത്തികളെ കുറിച്ച് നമ്മോടെ കാണുന്നു. సౌలుకు దురాత్మ పట్టినప్పుడల్లా తనకున్న వాయిద్యమును వాయించి వీణ చేతబట్టుకొని ఆ దురాత్మను బయటికి పంపిస్తూ ఉన్నాడు. ఆ విధంగా తాను సౌలుకు సేవ చేసిన వాడుగా చూస్తున్నాం. സൗലിന്മേൽ ദുരാത്മാവ് വരുമ്പോൾ, അശുദ്ധ ആത്മാവ് വരുമ്പോൾ അതിനെ അവനിൽ നിന്ന് നീക്കുന്നതിനായി അവൻ തന്റെ കയ്യിൽ കിന്നരം വായിച്ചു കൊണ്ടിരുന്നു എന്ന് നാം വായിക്കുന്നത്. ഇങ്ങനെയും അവൻ സൗലിന് വേണ്ടി ജോലി ചെയ്തു.
కనుక దావీదు తన తరములో ఉన్న వారికి సేవ చేశాడు. తండ్రికి సేవ చేశాడు, సహోదరులకు సేవ చేశాడు, సౌలుకు సేవ చేశాడు. ఆయనతో ఉన్న సౌలు ജനలందరికీ సేవ చేశాడు. ദാവീദ് തന്റെ നാളുകളിൽ തന്റെ പിതാവിന് ജോലി ചെയ്തു, സഹോദരന്മാർക്ക് വേണ്ടി ജോലി ചെയ്തു, ശൗലിന് വേണ്ടി ജോലി ചെയ്തു. ഇപ്പോൾ ശൗലിന്റെ ജനങ്ങൾക്കെല്ലാം വേണ്ടി അവൻ പ്രവർത്തിച്ചതിനെ കുറിച്ച് നാം വായിക്കുന്നു. అసలు చేసిన సేవను బట్టి 18వ అధ్యాయం 30వ వచనంలో మనము తేటగా గమనిస్తే അവന്റെ പ്രവൃത്തികളെ കുറിച്ച് 18ാം അധ്യായത്തിൽ 30ാം വാക്യം വായിച്ചാൽ നാം കാണും. ఫిలిష్తీయ సర్దారులు యుద్ధమునకు బయలుదేరుచు వచ్చిరి. వారు బయలుదేరినప్పుడెల్లను దావీదు బహు వివేకము కలిగి ప్రవర్తించుచు రాగా సౌలు సేవకులందరికంటే అతని పేరు బహు ప్రసిద్ధికెక్కెను అని చూస్తున్నాం. അവിടെ സൗലിന്റെ ആളുകളുടെ പേരേക്കാൾ ഈ ദാവീദിന്റെ പേർ പ്രസിദ്ധമായിരിക്കുന്നതിനെ കുറിച്ച് നാം കാണുന്നു. ఇలాగున దావీదు తన తరములో ఉన్న వారందరికీ తాను సేవ చేసిన వాడుగా చూస్తున్నాం. ഇങ്ങനെ തന്റെ നാളുകളിൽ ഇരുന്ന എല്ലാ ജനങ്ങളെക്കാൾ ദാവീദ് മറ്റുള്ളവർക്ക് പ്രവൃത്തി ചെയ്തതിനെ കുറിച്ച് നാം കാണുന്നു. ఓ ప్రియులారా, దేవుని వాక్యములో వ్రాయబడిన వాస్తవిక సత్యాన్ని మనము గమనించాలి. ఇంతకీ మనుషులకు సేవ చేశాడా, దేవునికిని సేవ చేశాడా? പ്രിയമുള്ളവരെ, മനുഷ്യർക്കായി നാം പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ കർത്താവിനായി നാം പ്രവർത്തിക്കുന്നു. తన తరము వారికి సేవ చేసెను అనే మాటలో ఆ రోజుల్లో దావీదుతో ఎవరెవరున్నారో వారందరికీ ఆకీషు రాజు దగ్గరకు వెళ్ళి ఆకీషునకు కూడా సేవ చేసినట్లుగా చూడగలం. ആ നാളുകളിൽ ഇരുന്ന രാജാക്കളെന്ന് വായിക്കുമ്പോൾ തുടർന്ന് വായിച്ചു വരുമ്പോൾ ആകീഷ് ഇരുന്നു, അവനും ദാവീദ് సేవ చేయదే గురించి మనం കാണുന്നു. చూడండి, సమూయేలు మొదటి గ్రంథంలోనే మనం ఆలోచన చేసినట్లయితే 22వ అధ్యాయం అంతా మనము చదువుకున్నప్పుడు చాలా స్పష్టంగా వ్రాయబడినట్లుగా చూడగలం. 22ാം അധ്യായത്തെ നാം വായിച്ചു വരുമ്പോൾ അവിടെയും ധാരാളമായ കാര്യങ്ങളെ വ്യക്തമായി നാം കാണുന്നു. ఇక్కడ దావీదుతో ఉన్న జనులు 22వ అధ్యాయంలో ఉన్నారు. అతడు అదుల్లాము గుహలోనికి తప్పించుకొని పోగా అతని సహోదరులు, తండ్రి ఇంటి వారు ఆ సంగతి విని అతని యొద్దకు వచ్చారు. ఎవరెవరు వచ్చారు? ఇబ్బంది గల వారు వచ్చారు, అప్పులు చేసుకునే వారు వచ్చారు, అసమాధానముగా ఉన్న వారందరూ అతని యొద్దకు కూడి రాగా అతడు వారికి అధిపతి ఆయను. అతని యొద్దకు ఎక్కువ తక్కువ 400 మంది వచ్చి ఉండి. ഇവിടെ ദാവീദ് അദുല്ലാം എന്ന ഒരു ഗുഹയിൽ പോകുമ്പോൾ അനേകർ അവനോട് കൂടെ വന്ന് ചേരുന്നു. എല്ലാവരുടെ സംഖ്യ 400 പേരുടെ മേൽ ഇരിക്കുന്നതിനെ കുറിച്ച് നാം വായിക്കുന്നു. తన సహోదరులకు చేశాడు, తండ్రి ఇంటి వారికి చేశాడు, ఇబ్బంది గల వారికి చేశాడు. ഞെരുക്കപ്പെട്ടവർക്ക്, സഹോദരന്മാർക്ക്, പിതാവിന്റെ ഭവനത്തിലുള്ളവർക്ക് എല്ലാവർക്കും അവൻ సేవ ചെയ്തു. అలాగుననే అసమాధానముగా ఉన్న వారికి చేశాడు. అప్పులు చేసుకొనిన వారందరికీ కూడా ఆయన సేవ చేసినట్లుగా చూడగలం. സമാധാനം ഇല്ലാത്തവർക്ക് സേവ ചെയ്തു, കഷ്ടപ്പെടുന്നവർക്ക് സേവ ചെയ്തു, ഞെരുക്കപ്പെടുന്നവർക്കെല്ലാം സഹായിച്ചു. ഇങ്ങനെയെല്ലാം അവൻ സേവ ചെയ്തതിനെ കുറിച്ച് നാം വായിക്കുന്നു. ఆఖరికి సమూయేలు మొదటి గ్రంథం 29వ అధ్యాయంలో 3వ వచనాన్ని చదివినట్లయితే ఆకీషునకు కూడా అతడు సేవ చేసిన వాడుగా చూస్తున్నాం. 29ാം അധ്യായത്തിന്റെ 3ാം വാക്യത്തിൽ വായിക്കുമ്പോൾ ആകീഷിനും അവൻ സേവ ചെയ്തതിനെ കുറിച്ച് നാം വായിക്കുന്നു. ఆయన చేసిన సేవలో ఆయన ఎలా ఉన్నాడు? 6వ వచనం చూడండి. അവൻ അവരുടെ മുൻപേ ചെയ്ത പ്രവർത്തികൾ മുഖാന്തരം എങ്ങനെയുള്ളവനായി അവൻ കാണപ്പെട്ടു എന്ന് ചോദിച്ചാൽ 6ാം വാക്യം, అతడు యథార్థపరుడుగా ఉన్నాడు. അവിടെ അവൻ കുറ്റമില്ലാത്തവനായിരിക്കുന്നു, സത്യമുള്ളവനായിരിക്കുന്നു.
అతడు యథార్థపరుడుగా ఉన్నాడు, దేవుని దృష్టికి దైవ దూత వలె ఉన్నాడు. അവൻ സത്യമുള്ളവനായിരിക്കുന്നു. ഇവരുടെ ദൃഷ്ടികളിൽ കാണുമ്പോൾ അവൻ ദൈവത്തിന്റെ ദൂതനെ പോലെ ഇരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. కనుక తన తరము వారికి సేవ చేసినటువంటి దావీదు నిజంగా ఎంత దేవుని దృష్టిలో దైవదూతలాగా యథార్థవంతుడుగా ఉన్నాడని ఆకీషు రాజే సాక్ష్యము చెప్పాడు. ഇവൻ തന്റെ പ്രവൃത്തികളിൽ ജോലികളിൽ സത്യസന്ധനായി ഇരിക്കുന്നു എന്ന് മാത്രമല്ല മറ്റുള്ള ദൃഷ്ടിയിൽ മുൻപാകെ ദൈവദൂതനെ പോലെ ഇരിക്കുന്നതും ആകീഷ് രാജാവ് സാക്ഷ്യം കൊടുക്കുന്നു. అలాగున దావీదు తన తరము వారికి సేవ చేశాడు. ഇപ്രകാരം ദാവീദ് തന്റെ നാളുകളിൽ ഇരുന്ന ജനങ്ങൾക്ക് അവൻ സേവ ചെയ്തു, ശുശ്രൂഷ ചെയ്തു. కాబట్టి ప్రభునందు ప్రియులారా, మనము కూడా మనమున్న తరములో మనము కూడా దేవుని పేరట సేవ చేసేటటువంటి వారముగా ఉండాలి. നാമും നമ്മുടെ നാളുകളിൽ ഇരിക്കുന്നവർക്ക് സേവ ചെയ്യുന്നവരായി, കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യുന്നവരായി ഇരിക്കണം. ఆ సేవ ఎలా చేశాడో తర్వాత వర్తమానంలో విందాం. మెట్టుకు దావీదు తన తరము వారికి ఆయన సేవ చేసి నిద్రించాడు. പ്രവൃത്തികൾ എങ്ങനെ ഇരിക്കണമെന്നുള്ളത് വരുന്ന നാളുകളിൽ ചിന്തിക്കാം. ദാവീദ് തന്റെ നാളുകളിൽ ഇരുന്നവർക്ക് പ്രവർത്തിച്ചു, അവൻ മരിച്ചു നാം വായിക്കുന്നു. ప్రభునందు ప్రియులారా, బైబిల్ గ్రంథంలో వ్రాయబడిన మాట, తన తరము వారికి ఆయన సేవ చేశాడు. మరి మనం ఏం చేస్తున్నాం? మనము సేవ చేస్తున్నామా లేక సుఖాన్ని అనుభవిస్తున్నామా? అది మనం ప్రశ్నగా వేసుకుంటే మంచిది. നാം നമ്മുടെ നാളുകളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. നാം ഇപ്പോൾ എങ്ങനെയുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പ്രവർത്തിക്കാതെ നാം మౌనమాയിരിക്കുന്നു. ఈ లోకాన్ని మనం గాని విడిచిపెట్టామంటే సేవ చేయడానికి అవకాశము లేనే లేదు. ഈ ലോകത്തെ നാം മാറ്റിക്കളയാതെ നാം കർത്താവിനായി പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതേ അല്ല. ఇక పరలోకానికి వెళ్ళాక ప్రభు సేవలో సంతోషంగా ఉంటాం, కానీ మన తరము వారికి సేవ చేసిన వారం కాము. നാം സ്വർഗത്തിൽ ദൈവത്തെ കാണുവാൻ പോകുന്നവരായി നാം സന്തോഷിക്കുന്നു. എങ്കിലും നാം ലോകത്തിൽ കർത്താവിന്റെ പ്രവർത്തികൾ ചെയ്യുന്നവരായി കാണപ്പെടാം. అయితే సేవ చేస్తున్నామనేది ముఖ్యం కాదు. యథార్థవంతుడుగా ఉన్నాడు, దైవ దూత వలె ఉన్నాడు. అలా ఉండి తన తరము వారికి సేవ చేశాడు దావీదు. നാം പ്രവർത്തിക്കുന്നു എന്നല്ല, അവൻ പ്രവൃത്തി സത്യമായി ചെയ്തു, മറ്റുള്ളവരുടെ മുൻപാകെയും ദൈവത്തിന്റെ ദൂതനെ പോലെ അവൻ ഇരുന്നു എന്ന് നാം അവിടെ അവനെ കുറിച്ച് വായിക്കുന്നു. ఆ విధమైన అనుభవాలు కలిగి దేవుని సేవ చేయడం మనకెంతో మంచిది మంచిది మంచిది. അതുപോലുള്ള രീതിയിൽ നമ്മുടെ പ്രവർത്തികൾ ഇരിക്കുന്നത് വളരെ നല്ലത് നല്ലത് നല്ലത്. ప్రార్థన చేసుకుందాం. പ്രാർത്ഥിക്കാം. పరిశుద్ధుడవైన మా పరమ తండ్రి, మీ ఘననామానికి స్తుతులు స్తోత్రములు వందనములు చెల్లిస్తున్నాం. പരിശുദ്ധനായ ഞങ്ങളുടെ പരമപിതാവേ, അങ്ങയുടെ വിലയേറിയ നാമത്തിന് സ്തുതികളും സ്തോത്രങ്ങളും കൊണ്ടുവരുന്നു. దావీదు జీవితములో నుండి గొప్ప పాఠాన్ని మాకు నేర్పినందుల కొరకు స్తోత్రములు. ദാവീദിന്റെ ജീവിതത്തിൽ നിന്നും വിലയേറിയ പാഠങ്ങളെ ഞങ്ങൾക്ക് പഠിപ്പിച്ചതിനായി അങ്ങയെ സ്തുതിക്കുന്നു. దావీదు తన తండ్రికి, తన సహోదరులకు, సౌలుకు, ఆ రాజ్యములో ఉన్నవారికి, ఇబ్బందిలో ఉన్న వారందరికీ ఆయన ఎలాగున సేవ చేశాడో మేము విన్నాం. ദാവീദ് തന്റെ നാടുകളിൽ ഇരുന്നവർക്കും മാത്രമല്ല തന്റെ പിതാവിനും സഹോദരന്മാർക്കും രാജാവുക്കെല്ലാം എങ്ങനെ എപ്രകാരമുള്ള సేవ ചെയ്തുള്ള ഞങ്ങൾ കേട്ടുകൊണ്ടിരുന്നു. ఎలా ఉండి సేవ చేశాడో అట్టి సత్యాన్ని కూడా మేము విన్నాం. ఆ ప్రకారంగా మేము సేవ చేయడానికి మమ్మల్ని సిద్ధపరచమని కోరుచు. അവൻ എങ്ങനെ ഉള്ളവനായിരുന്നു, പ്രവർത്തിച്ചു എന്നുള്ള കാര്യം ഞങ്ങൾ ചിന്തിച്ചു. അങ്ങനെ പ്രവർത്തിക്കുവാൻ സഹായിക്കണം. మా ప్రభువు రక్షకుడైన యేసుక్రీస్తు నామమున స్తుతించి స్తోత్రించి ప్రార్థించి వినయులమై వేడుచు ఉన్నాం మా పరమ తండ్రి. അങ്ങനെ സഹായിക്കണമെന്ന് ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തു നാമത്തിൽ കേൾക്കുന്ന പരമപിതാവേ. ఆమేన్. ആമേൻ. ప్రభునందు ప్రియులారా,